कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे हरे राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम कृष्ण हरे कृष्ण माताजी। ओम हरे कृष्ण नमो माता जी। भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं वर्जनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रष्ठाय भूतले श्रीमते जयपदाग स्वामिनिधि नामिने नमाचार्यपादाय निदाय कृपाप्रदायिने गौरगदादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय भागवदा देवा जय जय भागवदा जय जय राधा कृष्ण स्वरूपा जय जय भागवदा देवा जय जय भागवदा निगमकल्पतरोर्गलितं फलं शुगमुगाधमृतद्रवसंयुधं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुका नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेद् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिर्भवति नैष्ठिकी मूकं करोति वाचालं पङ्कुं लङ्घयते गिरिं यत्कृत्पातमहं वन्दे परमानन्दमाधवम्
കേൾക്കുന്നില്ല ധാരിണം മാതാജി. കേൾക്കുന്നില്ല മാതാജി. ബന്ധോ രേഷ്ണ മാതാജി മായാമാതാജിന്റെ വോയിസ് എന്തോ കട്ടാവുന്നുണ്ട്. കേൾക്കുന്നില്ല മാതാജി. പോയി പോയി. കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഇപ്പൊ ഹരേ കൃഷ്ണ മാതാജി. മാതാജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം. കൃഷ്ണ. കേൾക്കണില്ല. മ്യൂട്ടാ മാതാജി, മ്യൂട്ട് ചെയ്തു. അവിടെ എന്തോ നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. വിജയേശ്വരി മാതാജി ഉണ്ടോ? ഹരേ കൃഷ്ണ. ഉണ്ടല്ലോ, വിജയേശ്വരി മാതാജി ഉണ്ടായിരുന്നു. ഞാൻ ഗ്രൂപ്പിന്റെ കാര്യം ഒന്ന് പറയാനായിരുന്നു. ആരാ? പത്മിനി മാതാജിയാണോ? ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടോ? മാതാജി മ്യൂട്ട് ആയിട്ടുള്ളത്. മായാമാതാജി വിജയേശ്വരി ഉണ്ടോ? വിജയേശ്വരി മാതാജി ഉണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല. ഉണ്ട്, വിജയേശ്വരി ഉണ്ട്. മാതാജി മായാമാതാജി മ്യൂട്ടാണ്. മായാമാതാജി മ്യൂട്ടാ. മ്യൂട്ടാണ് പറയുന്നുണ്ട്, എന്തോ കേൾക്കുന്നില്ല. ഇല്ല, അത് പത്മിനി മാതാജിയാ പറഞ്ഞു. അയ്യോ. മായാമാതാജി കേൾക്കുന്നില്ല. മ്യൂട്ട് ചെയ്തേക്കുവാ. മാതാജി ഒന്നും പറയുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഒന്നും കേട്ടില്ല, അതാ ചോദിച്ചേ. ഇല്ല, അത് ഷെയർ ചെയ്തത് പോയി, അതാണ്. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശ്ലോകം 2. അതായത് ഭഗവാന്റെ അവതാര കഥകളെ കുറിച്ചാണ് അധ്യായം 3 അതിലൊന്നാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഹരേ കൃഷ്ണ. എന്തിനെ കുറിച്ചായിരുന്നു ഒന്നാമത്തെ ശ്ലോകം? വിരാട് പുരുഷന്റെ അവതാരത്തെ കുറിച്ച്, അല്ലെ? മഹത്തത്വം. അത് കഴിഞ്ഞിട്ട് പിന്നെ 16 അംശങ്ങളോട് ചേർന്നിട്ട് ഏതൊക്കെയാണ്? ആകാശം, വായു, അഗ്നി, ജലം, അങ്ങനെ പഞ്ചഭൂതങ്ങള്, പിന്നെ 5 കർമ്മേന്ദ്രിയങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങള്, മനസ്സ്. ഇതെല്ലാം ചേർന്നിട്ട് ഭഗവാൻ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഭഗവാൻ തന്നെ തന്റെ ശരീരത്തെ പ്രപഞ്ചമാക്കി തീർത്തു. അതാണ് ഇനി അടുത്ത ശ്ലോകത്തിലെ ബ്രഹ്മാവിന്റെ ഉത്ഭവം. അതാണ് അടുത്ത ശ്ലോകം. നമ്മൾ ഒരു പ്രാവശ്യം വായിച്ചു. യസ്യാംഭസി ശയാനസ്യ യോഗനിദ്രാം വിദന്നതഃ നാഭീഹൃദാംബുജദാസി ബ്രഹ്മാ വിശ്വസൃജാം പതിഹി. എന്താണ്? പുരുഷാവതാരത്തിന്റെ ഒരു ഭാഗം പ്രപഞ്ച സാഗരത്തിൽ ശയിക്കുന്നു. പുരുഷാവതാര ശരീരത്തിലെ നാഭി സരസിൽ നിന്നും ഒരു താമരത്തണ്ട് പൊന്തി വരികയും ആ തണ്ടിന്റെ അഗ്രത്ത് വിടർന്ന ദിവ്യമായ താമരപ്പൂവിൽ സർവശക്തികളുടെയും അധിപനായ വിശ്വസൃഷ്ടാവായ പത്മസംഭവൻ, ആരാണ് പത്മസംഭവൻ? പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെത്. യസ്യാംഭസി ശയാനസ്യ, അതായത് കാരണജലത്തിൽ കിടന്നുകൊണ്ട് യോഗനിദ്ര, അതായത് സമാധി രൂപമായ നിദ്രയിൽ ഇരിക്കുന്ന യാതൊരു വിരാട് പുരുഷന്റെ, അല്ലെ യാതൊരു മഹാവിഷ്ണുവിന്റെ നാഭിയാകുന്ന കയത്തിൽ നിന്നുണ്ടായ താമരയിൽ നിന്ന് പിന്നീട് ഈ ഭൗതിക ലോകം സൃഷ്ടിച്ച ബ്രഹ്മാവ് ഉണ്ടായി. എന്താണ്? കാരണജലത്തിൽ കിടന്നുകൊണ്ട് യോഗനിദ്ര, സമാധി ആയ ആ നിദ്രയിൽ ഇരിക്കുന്ന മഹാവിഷ്ണുവിന്റെ നാഭിയാകുന്ന കയത്തിൽ നിന്ന്, അതായത് ഭഗവാന്റെ ഉദരം സമുദ്രമാണ്. ആ നാഭിയാകുന്ന കയത്തിൽ നിന്നുണ്ടായ താമരയിൽ നിന്ന് പിന്നീട് ഈ ഭൗതിക ലോകം സൃഷ്ടിച്ച ബ്രഹ്മാവുണ്ടായി. എന്തുകൊണ്ടാണ്? വിശ്വസൃജാം പതിഹി. വിശ്വസൃജാം പതി, അതായത്
വിശ്വപ്രപഞ്ചമുണ്ടാക്കിയ എഞ്ചിനീയർമാർ, വിദഗ്ധന്മാർ, അവരാണ് ആര്? നമ്മുടെ പ്രജാപതികൾ. പ്രജാപതികളാണ് പിന്നീട് വിശ്വം മുഴുവൻ സൃഷ്ടിച്ചത്. അവരുടെ നാഥൻ, അവരുടെ പതിഹി, പ്രജാപതികളുടെ പതിയായിട്ടുള്ള ബ്രഹ്മാവ് ഉത്ഭവിച്ചു. അതാണ് പറയണത്. ജയശ്രീ മാതാജി മ്യൂട്ട് ചെയ്യാട്ടാ. ഹരേ കൃഷ്ണ. യസ്യാംബശിശയാനസ്യ യോഗനിദ്രാവിദന്വദഃ നാഭീഹൃദാംബുജദാസി ബ്രഹ്മ വിശ്വസൃജാംപതിഃ. വിവർത്തനം നോക്കാം. വിവർത്തനം ശിലപ്രഭുപാദിക്ക് ജയ്. പുരുഷാവതാരത്തിന്റെ ഒരു ഭാഗം. 3 പുരുഷാവതാരം ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. പുരുഷാവതാരത്തിന്റെ ഒരു ഭാഗം പ്രപഞ്ചസാഗരത്തിൽ ശയിക്കുന്നു. കാരണോദകശായി വിഷ്ണു. പുരുഷാവതാര ശരീരത്തിലെ നാഭി സരസിൽ നിന്നും ഒരു താമരത്തണ്ട് പൊന്തി വരികയും ആ തണ്ടിന്റെ അഗ്രത്ത് വിടർന്ന ദിവ്യമായ താമരപ്പൂവിൽ സർവശക്തികളുടെയും അധിപനായ വിശ്വസൃഷ്ടാവായ പത്മസംഭവൻ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഭാവാർത്ഥം ശിലപ്രഭുപാദിക്ക് ജയ്. പ്രഥമ പുരുഷാവതാരമാണ് കാരണോദകശായി വിഷ്ണുവാണ്. അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നും അസംഖ്യം പ്രപഞ്ചങ്ങൾ ഉത്ഭൂതമാകുന്നു. ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണു പുരുഷാവതാരമായി പ്രവേശിക്കുന്നു. അപ്പൊ എന്താണ്? കാരണോദകശായി വിഷ്ണു നിന്ന് ഓരോ രോമകൂപങ്ങളിൽ നിന്നും വർത്തമാനം പറയുന്നു. കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നും അസംഖ്യം പ്രപഞ്ചങ്ങൾ, ഒരു കുമിളകൾ പോലെ ഇങ്ങനെ പ്രപഞ്ചങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണു പുരുഷാവതാരമായി പ്രവേശിക്കുന്നു. സ്വശരീര ജലത്താൽ സമൃദ്ധമായ അർത്ഥപ്രപഞ്ചത്തിനുള്ളിൽ അദ്ദേഹം ആരാണ്? ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്നു. അപ്രകാരം ശയിക്കുന്ന ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭി സരസിൽ നിന്നും, അവിടെ ഒരു നാഭി സരസാണ്, പുക്കിൾ കൊടിയാന്ന്, അതായത് എന്താണ്, അദ്ദേഹത്തിന്റെ ഉദരം സമുദ്രമാണ്, ഭഗവാന്റെ ഉദരം സമുദ്രമാണ്. അപ്പൊ അവിടെ നിന്ന് ആ നാഭി സരസിൽ നിന്നും ബഹിർഗമിക്കുന്ന താമരത്തണ്ടിന്റെ അഗ്രത്ത് വിടർന്ന മനോഹരമായ ദിവ്യ അംബുജം. എന്താണ് അംബുജം? താമര ഉണ്ടാവും. അഖില ജീവാത്മാക്കളുടെയും സൃഷ്ടികർത്താവും പിതാവും പ്രപഞ്ച വിന്യാസ രൂപകൽപ്പനയിലും നിർമ്മാണ കർമ്മത്തിലും ഏർപ്പെട്ടിരിക്കുന്നവനും സർവദേവന്മാരുടെയും അധിപനുമായ ബ്രഹ്മദേവന്റെ ജന്മസ്ഥാനമാണ് ഈ ദിവ്യ പത്മം. ആ ദിവ്യ പത്മത്തില്, ആ ദിവ്യമായ താമരയിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. താമരത്തണ്ടിനുള്ളിൽ പൂർണ്ണാധികാരമുള്ള ഗ്രഹസമുച്ചയങ്ങളുടെ 14 വിഭജനങ്ങളുണ്ട്. ഈ താമരത്തണ്ടിലാണ് 14 ലോകങ്ങളും ഉള്ളത്, വിഭജനങ്ങൾ. അതിൽ ലൗകിക ആസക്ത ഗ്രഹങ്ങൾ മധ്യത്തിൽ. ഭൗതികമായിട്ട് ആർക്കാണോ ആസക്തി കൂടുതലുള്ളത് അവരുടെ ഗ്രഹങ്ങൾ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവയ്ക്ക് ഉപരിയായി മറ്റ് ശ്രേഷ്ഠ പ്രപഞ്ച സമൂഹങ്ങളും അത്യുന്നതമായ വിധാനത്തെ ബ്രഹ്മലോകം അഥവാ സത്യലോകം, അതായത് ബ്രഹ്മാവിന്റെ ലോകത്തിന് ബ്രഹ്മലോകം അഥവാ സത്യലോകം, സത്വഗുണത്തിന്റെ ഏറ്റവും പരമകാഷ്ഠയിൽ എത്തുമ്പോൾ മാത്രമാണ് ഒരാള് ബ്രഹ്മാവിന്റെ പദവിയിലേക്ക് ഉയരുന്നത്. അപ്പൊ സാംസാരിക ആസക്ത ഗ്രഹസമൂഹങ്ങൾക്ക് താഴെ അസുരന്മാര്, അതിന്റെ താഴെയായിട്ട് അസുരന്മാര്, അതേപോലുള്ള സാംസാരിക ജീവാത്മാക്കൾ നിവസിക്കുന്ന 7 നീചഗ്രഹ സമൂഹങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഗർഭോദകശായി വിഷ്ണുവിന്റെ വിസ്തരണമാണ് അഖില ജീവാത്മാക്കളുടെയും പരമാത്മാവായ ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ കാരണജലത്തിൽ ശയിക്കുന്നത് കാരണോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണുവിന്റെ കൂപങ്ങളിൽ നിന്ന് അസംഖ്യം ഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. ആ ഗ്രഹങ്ങളിലൊക്കെ ഭഗവാന്റെ പുരുഷാവതാരമായ
ഗർഭോദകശായി വിഷ്ണു ഉൾപ്പോകുന്നു. അങ്ങനെ ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വന്ന താമരയില് ആര് വരും? ബ്രഹ്മാവ് ബ്രഹ്മാവ് ഉത്ഭവിക്കുന്നു. ആ താമരത്തണ്ടിലാണ് 14 ലോകങ്ങളുള്ളത്. ഏറ്റവും മുകളില് ബ്രഹ്മാവിന്റെ സത്യലോകം. അങ്ങനെ താഴേൽക്ക് ലോകങ്ങൾ ഉണ്ടാവുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ ജീവാത്മാക്കൾ ഉണ്ടാവും. ആ ജീവാത്മാക്കളില് ആര് ആ ജീവാത്മാക്കളില് ക്ഷീരോദകശായി വിഷ്ണു പ്രവേശിക്കുന്നു പരമാത്മാവായിട്ട്. അപ്പൊ ഗർഭോദകശായി വിഷ്ണുവിന്റെ വിസ്തരണമാണ് അഖില ജീവാത്മാക്കളുടെയും പരമാത്മാവായ ക്ഷീരോദകശായി വിഷ്ണു. അദ്ദേഹത്തെ ഹരി എന്ന് അഭിസംബോധന ചെയ്യുന്നു. പ്രപഞ്ചത്തിലെ സമസ്ത അവതാരങ്ങളും ഹരിയിൽ നിന്നും ഉത്ഭവിക്കുന്നു. അപ്പോൾ ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് പ്രപഞ്ചത്തിലെ സമസ്ത ഭഗവാന്റെ അവതാരങ്ങളൊക്കെ ഉത്ഭവിക്കുന്നത്, ഹരിയിൽ നിന്നാണ്. ആകയാൽ പുരുഷാവതാരം ത്രിവിധ ഭാവങ്ങളിൽ പ്രത്യക്ഷമാകുന്നുവെന്ന് നിർണയിച്ചിരിക്കുന്നു. ഇതാണ് 3 ഭാവങ്ങൾ പുരുഷാവതാരം. അത് ആദ്യം ഋഷികള് ചോദിച്ചു അല്ലെ, ഏതൊക്കെയാണ് ഭഗവാന്റെ പുരുഷാവതാരങ്ങള്? അതിന്റെ ഉത്തരവാണത്. 3 പുരുഷാവതാരങ്ങളുണ്ട്. ഏതൊക്കെ? കാരണോദകശായ വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഹരേ കൃഷ്ണ. ആദ്യത്തേതായ കാരണോദകശായി സമ്പൂർണ്ണ ഭൗതിക ഘടകങ്ങളെയും സൃഷ്ടിച്ച് മഹത്തത്വത്തിൽ സഞ്ചരിക്കുന്നു. നമ്മൾ പറഞ്ഞ മഹത്വത്തില് ആണ് സൃഷ്ടി തുടങ്ങുന്നത്. അങ്ങനെ രണ്ടാമത്തേതായ ഗർഭോദകശായി വിഷ്ണു ഓരോ പ്രപഞ്ചത്തിലും സന്നിവേശിക്കുന്നു. കാരണോദകശായി വിഷ്ണു പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു. രോമഗോപങ്ങളിൽ നിന്ന് അങ്ങനെ വരുന്ന പ്രപഞ്ചത്തില് ഗർഭോദകശായി വിഷ്ണു സന്നിവേശിക്കുന്നു. മൂന്നാമത്തേതും അവസാനത്തേതുമായ ക്ഷീരോദകശായി വിഷ്ണു സർവ ഭൗതിക വസ്തുക്കളുടെയും ചരമായാലും അചരമായാലും പർവ്വതമായാലും എല്ലാറ്റിലും അതാണ് ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാറ്റിൻ്റെയും പരമാത്മാവാകുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ ഈ പൂർണ്ണ സവിശേഷതകളെയും ഗ്രഹിക്കുന്ന ഒരാൾ ഭഗവാനെ ഉചിതമായി മനസ്സിലാക്കുന്നു. അപ്പൊ സ്വയം വിസ്തരിച്ച് ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ഓരോ അവയവങ്ങളായിട്ട് ഇങ്ങനെ വിന്യസിച്ചിരിക്കുകയാണ് അല്ലെ. അപ്പൊ എന്ത് ചെയ്യണം? ഏതൊരു വിരാട് സ്വരൂപത്തിന്റെ അവയവങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം. ആ അവയവങ്ങൾ കൊണ്ടാണ് ലോകങ്ങളുടെ പ്രപഞ്ചം. ഭഗവാന്റെ അകവും പുറവും എല്ലാം ശാശ്വതമാണ്, വിശുദ്ധമാണ്, സത്വഗുണമാണ്. ഇതൊക്കെ അടുത്ത ശ്ലോകത്തിൽ വരും. ഹരേ കൃഷ്ണ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷന്റെ ഈ പൂർണ്ണ സവിശേഷതകളെയും ഗ്രഹിക്കുന്ന ഒരാൾ, ഇങ്ങനെ ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഭഗവാനെ ഉചിതമായി മനസ്സിലാക്കുന്നു. അപ്രകാരം ജ്ഞാതാവ്, അങ്ങനെ അറിവ് കിട്ടിയ ആള് ജനന മരണ വാർദ്ധക്യ രോഗഗ്രസ്താവസ്ഥ തുടങ്ങിയ ഭൗതിക അവസ്ഥകളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുന്നു. ഭഗവാനെ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാല് അവർക്ക് പിന്നെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാം. അപ്രകാരം ജ്ഞാതാവ് ജനന മരണ വാർദ്ധക്യ രോഗഗ്രസ്താവസ്ഥ തുടങ്ങിയ ഭൗതികാവസ്ഥകളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുന്നു. ഈ വസ്തുതയെ ഭഗവത്ഗീതയിൽ ഉദ്ഘോഷിച്ചിരിക്കുന്നു. ഇത് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. ഈ ശ്ലോകത്തെ മഹാവിഷ്ണു ശ്രദ്ധാവിഷയത്തെ സംഗ്രഹിക്കുന്നു. ആത്മാമീയ ആകാശത്തിന്റെ നിശ്ചിത സ്ഥാനത്ത് സ്വേച്ഛാനുസരണം മഹാവിഷ്ണു ശയിക്കുന്നു. അപ്രകാരം മഹാവിഷ്ണു കാരണസാഗരത്തിൽ ശയിച്ചുകൊണ്ട്, വീണ്ടും അതെന്നെ വിശദമായിട്ട് പറയാണ്, മഹാവിഷ്ണു കാരണസാഗരത്തിൽ ശയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭൗതിക പ്രകൃതിയെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ബ്രഹ്മാവ് പ്രപഞ്ചം സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാന്റെ ഒരു വീക്ഷണം കിട്ടിയാൽ മാത്രമേ അതിൽ ജീവൻ വരുള്ളൂ.
അതാണ് വീക്ഷിക്കുന്നു. ഒരു നോട്ടം കിട്ടിയാൽ മതി. തൽക്ഷണ മഹത്വത്വം സൃഷ്ടിക്കപ്പെടുന്നു. അപ്രകാരം ഭഗവത് ശക്തിയാൽ ഊർജിതപൂരിതമാകയാൽ എപ്രകാരം വൃക്ഷങ്ങൾ യഥാസമയം നിരവധി ഫലങ്ങളാൽ സ്വയം അലങ്കൃതമാകുന്നുവോ അപ്രകാരം ഭൗതിക പ്രകൃതി തൽക്ഷണം അസംഖ്യം പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു. ഈ പ്രപഞ്ചം ഇപ്പൊ ഒരു പുരുഷനും സ്ത്രീയും കൂടി സംയോഗത്തിലൂടെ ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെ എന്താണ് ഭഗവാന്റെ ആ ശക്തിയും പ്രപഞ്ചവും കൂടി ഭഗവാൻ ആ പ്രപഞ്ചത്തെ ഒന്ന് നോക്കിക്കഴിയുമ്പോഴാണ് ആ ഭഗവാന്റെ ശക്തിയാൽ പ്രപഞ്ചം ഊർജപൂരിതമാകയാൽ എപ്രകാരം വൃക്ഷങ്ങൾ യഥാസമയം നിരവധി ഫലങ്ങളാൽ സ്വയം അലങ്കൃതമാകുന്നുവോ അപ്രകാരം ഭൗതിക പ്രകൃതി തൽക്ഷണം അസംഖ്യം പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പോഴാണ് അതിലെല്ലാം ജീവൻ തുടിക്കുന്നത്. വൃക്ഷത്തിന്റെ ഒരു വിത്ത് കൃഷിക്കാരനാൽ വിതയ്ക്കപ്പെടുന്നു. അങ്ങനെ വൃക്ഷം അഥവാ പടർച്ചെടി യഥാസമയം അനേക ഫലങ്ങളാൽ സമൃദ്ധമായി വളരുന്നു. ഒരു ചെറിയൊരു വിത്ത് കൃഷിക്കാരൻ വിതച്ചു കഴിയുമ്പോൾ അത് വലിയൊരു ചെടിയായിട്ട് അതിൻ്റെ അകത്ത് ആ ശക്തിയെല്ലാം സംഭരിച്ചു വെച്ചിട്ടുണ്ട് വിത്തിനകത്ത്. അത് കൃഷിക്കാരനാൽ വിതയ്ക്കപ്പെടുമ്പോൾ വൃക്ഷം അഥവാ പടർച്ചെടി യഥാസമയം അനേക ഫലങ്ങളാൽ സമൃദ്ധമായി വളരുന്നു. കാരണമില്ലാതെ യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ല. നമ്മൾ പറയില്ലേ, ഭഗവാന്റെ ഒരു ഇതില്ലാതെ ഒരു പുൽക്കൊടി പോലും ഈ പ്രപഞ്ചത്തിൽ ഇളകില്ല എന്ന് പറയും. കാരണമെന്നാൽ യാതൊന്നും തന്നെ ആകയാൽ കാരണസാഗരത്തെ കാരണഭൂതസാഗരം എന്ന് വിശേഷിപ്പിക്കുന്നു. ആ കാരണസാഗരത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണുവിന്റെ ഒരു നോട്ടം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കപ്പെടുന്നത്. നാസ്തിക സൃഷ്ടി തത്വം വിഡ്ഢിത്തമാകയാൽ അതിനെ നാം അംഗീകരിക്കരുത്. നാസ്തികന്മാര്, അതായത് ഭഗവാൻ ഇല്ല എന്ന് പറയണ അവര് ഇതൊക്കെ തനിയെ ഉണ്ടായി വരുന്നതാണെന്ന് പറയുന്നത് അത് വിഡ്ഢിത്തമാണ്. അതിനെ നാം അംഗീകരിക്കരുത്. ഭഗവത്ഗീതയിൽ നാസ്തികരെ കുറിച്ചുള്ള വിവരണം നൽകിയിരിക്കുന്നു. സൃഷ്ടികർത്താവിൽ അവർ വിശ്വസിക്കുന്നില്ല. സൃഷ്ടികർത്താവിനെ കുറിച്ച്, അതായത് ഭഗവാനെ അവർ വിശ്വസിക്കുന്നില്ല. എന്നാൽ സൃഷ്ടിക്ക് ഉചിതമായ ഒരു വ്യാഖ്യാനം നൽകാൻ അവർക്ക് ആകുന്നുമില്ല. എങ്ങനെ ഈ സമുദ്രം ഉണ്ടായി, എങ്ങനെ ഈ മലകൾ ഉണ്ടായി, ഇതെല്ലാം എങ്ങനെയാണ് ഭഗവാൻ കൃത്യമായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്, അതാരാണ് എന്ന് അവരോട്ട് വ്യാഖ്യാനം നൽകുന്നുമില്ല. പുരുഷാവതാര ശക്തി ഇല്ലെങ്കിൽ ഭൗതിക പ്രകൃതിക്ക് സൃഷ്ടിക്കാനുള്ള ശക്തിയില്ല. ഭഗവാനില്ല, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു നോട്ടം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിന് സൃഷ്ടിക്കാനുള്ള ശക്തിയില്ല, അല്ലെ പ്രകൃതിക്ക്. പ്രകൃതി അഥവാ സ്ത്രീക്ക്, പ്രകൃതിനെ എപ്പോഴും സ്ത്രീയോടാണ് ഉപമിച്ചിരിക്കുന്നത്. പ്രകൃതി അഥവാ സ്ത്രീക്ക് പുരുഷാവതാരം അഥവാ പുരുഷൻ അഥവാ പുരുഷന്റെ ബന്ധം കൂടാതെ കുട്ടിയെ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ലാത്തത് പോലെയാണിത്. പുരുഷനില്ലെങ്കിൽ ഒരു കുട്ടീനെ ഉൽപ്പാദിപ്പിക്കാൻ സ്ത്രീക്ക് കഴിയില്ല. അതുപോലെ പുരുഷൻ ബീജം നൽകുന്നു, സ്ത്രീ പ്രസവിക്കുന്നു. സ്തനം പോലെ തോന്നുമെങ്കിലും ആട്ടിൻകഴുത്തിലെ മാംസളമായ സഞ്ചിയിൽ നിന്നും നാം ക്ഷീരം പ്രതീക്ഷിക്കരുത്. ഇതൊരു ഉപമയായിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്താണ്, ചില ആടുകൾക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ഞാണ്ട് കിടക്കും, അല്ലെ? അതിൽ നിന്ന് ഒരിക്കലും പാല് വരില്ല. ബാക്കിൽ ശരിക്കും സ്തനം ഉണ്ടെങ്കിൽ മാത്രമേ ആടിന് പാല് വരുള്ളൂ. സ്തനം പോലെ തോന്നുമെങ്കിലും ആട്ടിൻ കഴുത്തിൽ കാണുന്ന ആ മാംസളമായ സഞ്ചിയിൽ നിന്ന് ഒരിക്കലും ക്ഷീരം എന്ന് വെച്ചാല് പാല് പ്രതീക്ഷിക്കരുത്. അതുപോലെ ഭൗതിക ഘടക പദാർത്ഥങ്ങളിൽ നിന്നും യാതൊരു സൃഷ്ടിശക്തിയും പ്രതീക്ഷിക്കരുത്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഭഗവാന്റെ ഒരു നോട്ടം അല്ലെ ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഒരു സൃഷ്ടിയും പ്രതീക്ഷിക്കരുത്. പ്രകൃതിയെ പൂരിതമാക്കുന്ന പുരുഷ ശക്തിയിൽ, ഇവിടെ 3 തരത്തിലുള്ള പുരുഷാവതാരം പറഞ്ഞു, ആ പുരുഷ ശക്തിയിൽ നാം നിശ്ചയമായും വിശ്വസിക്കണം. ശ്രദ്ധ, നമ്മൾക്ക് ഭഗവാനുണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഈ പ്രപഞ്ചം എല്ലാം ഉണ്ടായത് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം. എന്തുകൊണ്ട്? തോന്നിയ പോലെ വിശ്വസിക്കല്ല. ഇതെല്ലാം എന്തിലെഴുതി വെച്ചിട്ടുണ്ട്? ചരിത്രങ്ങളില്, വേദങ്ങളില് ഇതെല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമുക്ക് വിശ്വസിക്കാം. പ്രകൃതിയെ പൂരിതമാക്കുന്ന പുരുഷ ശക്തിയിൽ നാം നിശ്ചയമായും വിശ്വസിക്കണം. യോഗനിദ്രയിൽ ശയിക്കാൻ ഭഗവാൻ ഇച്ഛിക്കയാൽ
ഭൗതിക പ്രകൃതി അസംഖ്യം പ്രപഞ്ചങ്ങളെ തൽക്ഷണം സൃഷ്ടിച്ചു. യോഗ നിദ്രയിൽ കിടന്നുകൊണ്ട് പ്രകൃതിയിലേക്ക് ഒരു നോട്ടം, ഒരു വീക്ഷണം കൊടുക്കുമ്പോൾ ആ പ്രകൃതി അസംഖ്യം പ്രപഞ്ചങ്ങളെ തൽക്ഷണം ആ മട്ടിൽ തന്നെ മഹത്വത്വത്തിൽ നിന്ന് തൽക്ഷണം സൃഷ്ടിച്ചു. അവ ഓരോന്നിലും ഭഗവാൻ ശയിക്കുന്നു. ഓരോ പ്രകൃതിയിലും ഭഗവാനുണ്ട്. അങ്ങനെ തൽക്ഷണം ആവിഷ്കൃതമായ അമേയമായ, നമുക്ക് അളക്കാൻ പോലും പറ്റാത്ത ശക്തി ഭഗവാനുള്ളതാകയാൽ ഉചിതവും കുറ്റമറ്റതുമായ ആസൂത്രണങ്ങളിലൂടെ ഭഗവാൻ സ്വേച്ഛാനുസാരം പ്രവർത്തിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന് പ്രവർത്തിക്കേണ്ടതായി യാതൊന്നും തന്നെ ഇല്ല. ഭഗവാന്റെ ഒരു നോട്ടം മതി. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഓരോരുത്തരെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ഓരോ കാര്യങ്ങള്. സംരക്ഷണത്തിന് വിഷ്ണുവിന്, അത് കഴിഞ്ഞിട്ട് സംഹാരത്തിന് ശിവന്, അങ്ങനെ ഓരോ വിഷ്ണു തത്വം, ശിവതത്വം, ജീവതത്വം, അതാണ് 3 തത്വങ്ങൾ. എന്തൊക്കെയാണ്? വിഷ്ണു തത്വം, അതായത് സൃഷ്ടിക്ക് വേണ്ടിയിട്ട്, പിന്നെ സൃഷ്ടി പരിപാലിക്കാനായിട്ട് വിഷ്ണു തത്വം, ശിവതത്വം സംഹരിക്കാനായിട്ട്, പിന്നെ ജീവതത്വം, ഈ പ്രകൃതിയിലുള്ള എല്ലാ ചരവും അക്ഷരവുമായ എല്ലാതും ജീവതത്വം. അങ്ങനെയാണ് ഭഗവാൻ സ്വേച്ഛാനുസാരം പ്രവർത്തിക്കുന്നു, ഭഗവാൻ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന് പ്രവർത്തിക്കേണ്ടതായി യാതൊന്നും തന്നെയില്ല. ഭഗവാന് ഉപരിയായോ സമാനനായോ ആരും തന്നെയില്ല എന്ന രത്ന ചുരുക്കമാണ് വേദങ്ങളിൽ പ്രതിപാദിക്കുന്നത്. വേദങ്ങളിൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഭഗവാന് ഉപരിയായോ സമാനനായോ തുല്യനായോ ആരും തന്നെയില്ല. ഭഗവാൻ തന്നെയാണ് ഏറ്റവും ടോപ്പ്, പരമ ദിവ്യോത്തമ പുരുഷൻ. ഹരേ കൃഷ്ണ. ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാവയവ സംസ്ഥാനൈ കൽപ്പിതോ ലോകവിസ്താരഃ തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. യസ്യാവയവ സംസ്ഥാനൈ കൽപ്പിതോ ലോകവിസ്താരഃ തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. അർത്ഥം ഒന്ന് നോക്കാം നമുക്ക്. യസ്യ ആരുടെ അവയവ വിസ്തരണം, അതായത് പരമദിവ്യോത്തമ പുരുഷന്റെ ഓരോ അവയവങ്ങളും അതിന്റെ വിസ്തരണം. സംസ്ഥാനൈഹി സ്ഥിതി ചെയ്യുന്നതിൽ കൽപ്പിതമാകുന്നു. ലോക നിവാസികളുടെ ഗ്രഹം. വിസ്തരഹ വ്യത്യസ്തങ്ങളായ അല്ലെങ്കിൽ അനേകങ്ങളായ. തത്വൈ എന്നാൽ അതാകുന്നു. ഭഗവതഃ പരമദിവ്യോത്തമ പുരുഷന്റെ രൂപം വിശുദ്ധം പരിശുദ്ധമായ സത്വം അസ്തിത്വം ഊർജിതം വൈശിഷ്ട്യം. ഇപ്പൊ നമ്മൾ പറയുന്ന ഇത്രയും വിശാലം, അതായത് പ്രപഞ്ചം മുഴുവൻ പരന്നു കിടക്കുന്ന വിരാട് പുരുഷൻ. നമ്മള് ഭഗവത്ഗീതയില് വിശ്വരൂപം കണ്ടില്ലേ? അതിൽ അർജുനൻ ഇത് കണ്ടിട്ട് എന്തായി? അർജുനനെ ശരിക്കും പേടി വന്നു അല്ലെ? ബോധക്ഷയം പോലെ വന്നു. അപ്പൊ വിശാലവും ബൃഹത്തുമായ പുരുഷ സ്വരൂപത്തിൽ സർവപ്രപഞ്ച ഗ്രഹവ്യൂഹങ്ങളും സ്ഥിതി ചെയ്യുന്നു. എല്ലാ പ്രപഞ്ച ഗ്രഹവും വ്യൂഹങ്ങള് കൂട്ടങ്ങള് സ്ഥിതി ചെയ്യുന്നു. എന്നാൽ സൃഷ്ടിതമായ ഭൗതിക ഘടകങ്ങളെ ആശ്രയിക്കാതെ അദ്ദേഹത്തിന് നിലനിൽക്കാം. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. സൃഷ്ടിതമായ, താൻ സൃഷ്ടിക്കപ്പെട്ട ഒരു ഭൗതിക ഘടകങ്ങളെയും ആശ്രയിക്കാതെ ഭഗവാന് നിലനിൽക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇത്രയും വിശാലമാണ്. പക്ഷേ നമ്മുടെ ഉത്തരയുടെ ഗർഭത്തില് എങ്ങനെയാണ് ഈ ഭഗവാൻ വന്നത്? ഒരു തള്ളവിരലിന്റെ വലിപ്പത്തിൽ അല്ലെ? അപ്പൊ എത്രയും വലിയതും ആകാം, എത്രയും ചെറിയതാവാനും ഭഗവാന് സാധിക്കും. പരീക്ഷത്ത് ആ കൊച്ചു ഇങ്ങനെ ജീവിച്ചിങ്ങനെ വരണുള്ളൂ.
ആ രൂപത്തില് ഭഗവാനെ പൂർണ്ണ രൂപത്തിൽ കണ്ടു. ആ, തള്ളവിരലിന്റെ രൂപം ഉണ്ടെങ്കിലും എന്തുണ്ട്, കിരീടവും ആഭരണങ്ങളും നല്ല ഭംഗിയുള്ള വസ്ത്രവും ഇതെല്ലാം അണിഞ്ഞിട്ട് ഭഗവത് രൂപത്തില്, ഭഗവാന്റെ പൂർണ്ണ രൂപത്തിൽ തന്നെയാണ് ഈ തള്ളവിരലിന്റെ വലിപ്പമുള്ള ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തില് പ്രത്യക്ഷപ്പെട്ട് പരീക്ഷത്തിന് ദർശനം കൊടുത്തത്. എന്നിട്ട് ജനിച്ചപ്പോഴും ആ കുട്ടിക്ക് ഭഗവാന്റെ ആ രൂപം ആ മനസ്സിൽ തങ്ങി നിൽക്കണം. അതുകൊണ്ട് ആരെ കാണുമ്പോഴും ഇതാണോ ഞാൻ അവിടെ വെച്ച് കണ്ട രൂപം, അങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കായിരുന്നു. അതുകൊണ്ടാണ് എന്തെന്ന് പേര് വന്ന പരീക്ഷിത്ത്. പരീക്ഷിത്ത്. എല്ലാവരെയും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കണ്ട രൂപം ഇതാണോ ഇതാണോ, ഓരോരുത്തരെ കാണുമ്പോഴും ഇതാണോ ഞാൻ അന്ന് കണ്ട രൂപം, അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പരീക്ഷിത്ത് എന്ന് പറഞ്ഞത്. അതാണ് ഇവിടെ പറയുന്നത്, വിശാലവും ബൃഹത്തുമായ പുരുഷ സ്വരൂപത്തിൽ. അപ്പൊ എത്രയും വലുതാകാനും സാധിക്കും, എത്രയും ചെറുതാകാനും ഭഗവാന് സാധിക്കും. സർവ പ്രപഞ്ചഗ്രഹ വ്യൂഹങ്ങളും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ സൃഷ്ടിതമായ ഭൗതിക ഘടകങ്ങളെ ആശ്രയിക്കാതെ അദ്ദേഹത്തിന് നിലനിൽക്കാം. ശ്ലോകം വായിപ്പിച്ചില്ല അല്ലെ? അപ്പൊ രണ്ടുപേരും ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യസ്യാവയ യസ്യാവയവസംസ്ഥാനെ കൽപ്പിതോ ലോകവിസ്തരഃ തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമാതാജി വായിച്ചോളൂ. യസ്യാവയവ സംസ്ഥാനൈ കൽപ്പിതോ ലോകവിസ്താരഃ തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്യം സത്വമൂർജിതം. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം നമുക്ക് നാളെ നോക്കാം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല